हलो फ्रेंड्स अलीस किचन वे स्वागत इत नाम मुट कट्लट कुछ सवाड़ उ पचमुक इंजी चीन चटील मुझे अगर रूम पड़ी मुलग पड़ी मसाल पड़ी മഞ്ഞപ്പൊടി മല്ലിപ്പൊടി എന്നിവ ചേർത്ത് ഇളക്കി മസാല മൂട്ടതിന് ശേഷം അതിനകത്തേക്ക് രണ്ട് മുട്ട കുത്തി ഒഴിച്ച് ഇളക്കി കുറച്ച് നേരം ഇളക്കിയതിന് ശേഷം അതിനകത്തേക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ച ഉരുളക്കിഴങ്ങ് കൂടി അതിനകത്തേക്ക് ഇട്ട് മിക്സ് ചെയ്ത് ഇളക്കുകയാണ്. നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച കട്ട്ലറ്റിൻ്റെ എഗ്ഗ് കട്ട്ലറ്റിൻ്റെ ഉരുളക്കിഴങ്ങ് മിക്സ് ചെയ്ത ഇത് ഉണ്ടപോലെ ഉണ്ടാക്കി പരത്തി വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. അത് അതിനോടൊപ്പം ഒരു മുട്ട കുറച്ച് റസ്കിൻ്റെ പൗഡർ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ കട്ട്ലറ്റ് ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പോൾ അത് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുകയാണ്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ എടുത്തു വെച്ച് ഉണ്ടായ ഉരുട്ടി പരത്തി വെച്ച എഗ്ഗ് ഉരുളക്കിഴങ്ങ് മിശ്രിതം മുട്ടയിൽ മുക്കി ബിസ്ക്കറ്റ് റസ്ക് പൗഡറിൽ മുക്കി വെളിച്ചെണ്ണയിലേക്ക് ഇടുകയാണ്. തീ ആവശ്യത്തിന് ഒരുപാട് തീ വെച്ച് കഴിഞ്ഞാൽ പുക പിടിക്കും. അപ്പം അതുകൊണ്ട് ചെറിയ രീതിയിൽ തീ കൊടുക്കുക, വളരെ ശ്രദ്ധിക്കുക. ഈ മുട്ട കട്ട്ലറ്റാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് തീയിലേക്ക് അടുപ്പിൽ ഇട്ട് വെളിച്ചെണ്ണയിൽ വെന്തുകൊണ്ടിരിക്കുകയാണ്. മുട്ടയും ഉരുളക്കിഴങ്ങും ബാക്കി മസാലകളും എല്ലാം മിശ്രിതമായതുകൊണ്ട് വളരെ രുചികരമായിരിക്കും ഈ കട്ട്ലറ്റ്. ഇത് നമുക്ക് നമ്മുടെ വീട്ടിൽ സ്വന്തമായി ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. വളരെ രുചികരമായി ഇറച്ചിയില്ലാതെ ചിക്കനില്ലാതെ ബീഫില്ലാതെ നമുക്ക് വീട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന കേവലം രണ്ട് മുട്ടയുണ്ടെങ്കിൽ മാത്രം ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു കട്ട്ലറ്റാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നാല് കട്ട്ലറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് മറിച്ചിട്ട് അപ്പൊ രണ്ട് സൈഡും വേവിച്ച ശേഷം നമ്മൾ ആവശ്യത്തിന് ചില ആളുകൾക്ക് നല്ലോണം മുറുകി വരണം, ചില ആളുകൾക്ക് ചെറുതായിട്ടൊന്ന് മുറിയാൽ മതി. ഓരോരുത്തർ ഇഷ്ടത്തിനനുസരിച്ച് അത് മുറുക്കി നമ്മൾ എടുത്ത ശേഷം പാത്രത്തിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിഭവം. എഗ്ഗ് കട്ട്ലറ്റ് ആണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. ഇതിന് നിങ്ങളെല്ലാവരും പ്രോത്സാഹനം വേണം, എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വളരെ നല്ലതാണെന്നുള്ള അഭിപ്രായം നല്ലതാണെങ്കിൽ നല്ലതാണെന്നുള്ള അഭിപ്രായം അറിയിക്കുക. എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ ഉണ്ടാകുന്ന വിശ്വാസത്തിൽ അടുത്ത വിഭവവുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും.